അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. പിന്നെ ഹൈദരാബാദിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. 10:45 11:30 നമ്മളെ മംഗലാപുരം കാച്ചഗുഡ എക്സ്പ്രസ് ഇവിടെ എത്തുക. ഓക്കെ, അപ്പം മക്കൾ സ്വന്തത വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ട്രെയിനിൽ കയറിച്ചിട്ടുണ്ട്. 3 ടയർ AC ഉണ്ട്. മക്കൾസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പോണ കുട്ടി ഏടെ പോണ് പറഞ്ഞോണ്ടാ? ഹൈദരാബാദ് പോവാ. അതെന്താണ്? ഇതെന്താ? ഇതെന്താണ്? ഇത് ഫ്ലൈറ്റാ അല്ല ട്രെയിനാ? രാവിലെ തന്നെ നമ്മൾ ഒരു ചായ ഒക്കെ ഇന്ത്യൻ റെയിൽവേ നിന്ന് വാങ്ങി കുറേ ഉണ്ണിയപ്പം കൊണ്ടുവന്നിരുന്നു. ഇതാ പാത്തുമത ചായ കുടിക്കണം. ഷോ ചൂടുണ്ടോ? ഒരാളിത് അവിടുന്ന് ചായ കുടിക്കണം. അപ്പോൾ നമ്മൾ ട്രെയിന് എത്തി, കാച്ചഗുഡ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. ഓക്കെ.